തണുപ്പ് കാലത്ത് പ്രായഭേദമന്യേ പലരും നേരിടുന്ന പ്രധാന പ്രശ്നമാണ് ചുമയും ജലദോഷവും. ആശുപത്രിയിൽ നിന്നും കുറിച്ചു തരുന്ന മരുന്നുകളേക്കാൾ നല്ലത് പാർശ്വഫലങ്ങളില്ലാത്ത വീട്ടുവൈദ്യങ്ങൾ പരീക്ഷിക്കുന്നതാണ്. ചുമയും ജലദോഷവും തൊണ്ടവേദനയും എളുപ്പത്തിൽ മാറ്റാനുള്ള ഒരു കൂട്ട് നോക്കാം. ഒരു സ്പൂൺ ചുക്കുപൊടിയും കുറച്ച് മഞ്ഞളും കുറച്ച് കുരുമുളക് പൊടിയും ഒരു പാത്രത്തിലെടുക്കുക. ഇതിലേക്ക് 2 ചെറിയ കഷ്ണം ശർക്കരയും ചേർത്ത് നന്നായി യോജിപ്പിക്കുക. ഇനി അല്പം തേനും ചേർത്ത് നന്നായി യോജിപ്പിച്ച് ഒരുപാട് വെള്ളമാകാത്ത രീതിയിൽ എടുക്കാം. ദിവസവും 2 നേരം ഇത് കഴിക്കുന്നത് ചുമയും തൊണ്ടവേദനയും ജലദോഷവും മാറ്റും.